ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു റിഫ സ്പൈസസ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിളിക്കൂട് എന്ന റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 150 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേവിച്ച് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതും കൂടി ഈ മസാലക്കൂട്ടിൽ ചേർത്ത് കൊടുക്കാം. നന്നായി 5 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചതാണ്, ഉടച്ചെടുത്തതാണ്. ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് 2 കോഴിമുട്ട പുഴുങ്ങിയതാണ്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇട്ടൊന്ന് നന്നായി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. 5 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. 1 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചതാണിത്. 1/2 കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോളുകളാക്കി എടുക്കാം. ഇത് മുട്ടയിൽ മുക്കി സേമിയയിൽ കവർ ചെയ്ത് കൊടുക്കണം. നന്നായി കവർ ചെയ്യണം. ഇങ്ങനെ എല്ലാ ബോളുകളും നമുക്ക് റെഡിയാക്കി വെക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി പാനിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഈ കിളിക്കൂട് ചിക്കൻ ഇല്ലാതെയും നമുക്ക് ചെയ്തെടുക്കാം. പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് ഇത് ചെയ്തു വരുന്നത്. ഇപ്പോൾ നമ്മുടെ കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ.